ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ G7 രാഷ്ട്രങ്ങൾ അവരാണ് ലോകത്തിൻ്റെ മുതലാളിമാർ, യജമാനന്മാർ. അവരാണ് ലോകത്തിൻ്റെ രക്ഷാകർത്താക്കളൊക്കെ എന്നൊക്കെ അവർ വിചാരിക്കാറുണ്ട്. മറ്റ് രാജ്യങ്ങളോട് അവർക്ക് വലിയ ബഹുമാനവും സ്നേഹമൊന്നും ഇല്ല. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നു. അതിൽ ഈ G7 രാജ്യങ്ങളിൽ അവരുടെ കൂട്ടായ്മയിൽ നടക്കുന്ന ചർച്ചയിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമെല്ലാം സൗത്ത് ആഫ്രിക്കൻ പ്രധാനമന്ത്രിയുമെല്ലാം ക്ഷണിതാക്കളായിട്ട് വന്നിരുന്നു. അതിൽ യഥാർത്ഥത്തിൽ ഭാരതത്തിന് ക്ഷണിതാക്കളായിട്ട് വന്ന് കാര്യങ്ങൾ കേൾക്കുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ അത്യാവശ്യമുണ്ടെങ്കിൽ പറയുക എന്നുള്ള റോളെ അനുവദിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വളരെ ഗംഭീരമായിട്ട്, വ്യത്യസ്തമായിട്ട് G7 നേതാക്കന്മാർക്ക് ലഭിക്കുന്ന അവകാശം പോലെ ഭാരതത്തിലെ പ്രധാനമന്ത്രിക്ക് അവിടെ പ്രസംഗിക്കാൻ അവസരം കിട്ടി. വളരെ വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു. പ്രത്യേകിച്ചും ഇപ്പോൾ ഭാരതത്തിൽ ഇന്നലത്തെ ദിവസം 80,000 കോവിഡ് രോഗികളെ പുതിയതായിട്ട് രോഗം വന്നതായിട്ടുള്ളൂ. അതിൻ്റെ 2 ദിവസം മുമ്പ് 112,000 രോഗികളിൽ നിന്ന് 48 മണിക്കൂറിനുള്ളിൽ അത് 80,000 ആയിട്ട് കുറഞ്ഞു. തീർച്ചയായിട്ടും അടുത്ത കുറേ ദിവസങ്ങൾക്കുള്ളിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന രോഗികളുടെ എണ്ണം വളരെ കാര്യമായിട്ട് കുറയുന്നു. എല്ലാവർക്കും വാക്സിനേഷൻ കൊടുക്കുന്ന സംഭവം വരുന്നു. സ്പുട്നിക് വാക്സിൻ നാളെ റിലീസ് ചെയ്യും. 6 പുതിയ വാക്സിനുകൾ, അതുകൂടാതെ നെയ്സൽ സ്പ്രേ, അതുകൂടാതെ രോഗം വന്നാൽ ചികിത്സിക്കാവുന്ന സംവിധാനങ്ങൾ, ഇതെല്ലാം ഭാരതം തനതായ സ്വന്തം രീതിയിൽ വികസിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ അനുഭവങ്ങളെല്ലാം പങ്കുവെക്കാൻ ശരിക്ക് നരേന്ദ്രമോദിക്ക് അവസരം കിട്ടി എന്നുള്ളത് അഭിമാനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനതൊന്ന് വായിക്കാം. അതുപോലെ തന്നെ പേറ്റൻറ്റുകൾ എടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെ ശക്തമായ രീതിയിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ലോക ജനത കേട്ടു. ഈ കൊറോണ രോഗത്തിൻ്റെ വാക്സിനായാലും മരുന്നുകളായാലും അതിനൊക്കെ പേറ്റൻ്റ് വെച്ചുകൊണ്ട് കോടികൾ ഉണ്ടാക്കുന്നത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, പേറ്റൻ്റ് നിയമങ്ങൾക്ക് അയവ് വരുത്തി അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് കൊറോണ വാക്സിനും കൊറോണ മെഡിസിനുകളുമെല്ലാം എത്തിക്കണം. അത് ഭാരതം അതിന് വഴികാട്ടിയതാണ് എന്ന് ഉദാഹരണ സഹിതം പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അതൊക്കെ അംഗീകരിക്കാൻ G7 രാജ്യങ്ങൾ മുമ്പോട്ട് വന്നു എന്നുള്ളത് ശരിക്കും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ കപ്പാസിറ്റിയാണ്. ഇനി ഞാനൊന്ന് വായിക്കാം. കോവിഡിൻ്റെ 2ാം തരംഗത്തിൽ ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്ക് G7 ഉച്ചകോടി രാഷ്ട്രങ്ങളെ ഇന്ത്യൻ പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. G7 ഉച്ചകോടിയുടെ ആദ്യ വെർച്വൽ സെഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ബ്രിട്ടൻ, അമേരിക്ക, കാനഡ, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G7. ബ്രിട്ടനിൽ ആരംഭിച്ച ഉച്ചകോടിയിൽ പ്രത്യേക ക്ഷണിതാവായാണ് മോദി പങ്കെടുത്തത്. ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ മോദിയെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ക്ഷണിച്ചിരുന്നു. ലോകത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് മോദിയുടെ എല്ലാ പിന്തുണയും ഭാരതത്തിൻ്റെ എല്ലാ പിന്തുണയും മോദി വാഗ്ദാനം നൽകി. ഒരേ ലോകം ഒരേ സ്വാസ്ഥ്യം എന്ന സമീപനത്തിന് ഊന്നൽ നൽകേണ്ടതിൻ്റെ ആവശ്യകതയും മോദി വളരെ എടുത്തു പറഞ്ഞു, പങ്കുവച്ചു. ഭാവിയിൽ ഉണ്ടാക്കാവുന്ന മഹാമാരികളിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനുള്ള ദൗത്യമാണ് G7 ഉച്ചകോടി ഇക്കുറി പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ വീക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വാക്സിൻ ഉൽപ്പാദനത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളും മറ്റ് ഘടകങ്ങളും ആവശ്യത്തിന് ലഭ്യമാക്കാനുള്ള അപേക്ഷ അംഗീകരിച്ചതിലും പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു.
കോവിഡിനെതിരെ ഇന്ത്യയിലെ സർക്കാരുകളും ജനങ്ങളും ഒറ്റക്കെട്ടായി പോരാടിയത് പ്രധാനമന്ത്രി അവിടെ വിശദീകരിച്ചു. ഇന്ത്യയുടെ വൈദഗ്ധ്യം ഈ അനുഭവങ്ങളും മറ്റും വികസിത രാജ്യങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മോദി തറപ്പിച്ചു പറഞ്ഞു. കോവിഡ് ബാധിതരുടെ സമ്പർക്കം കണ്ടെത്താനും വാക്സിൻ വിതരണത്തിൻ്റെ ഏകോപനത്തിനും ഡിജിറ്റൽ മാധ്യമങ്ങൾ ഇന്ത്യ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി ഭാവിയിലുണ്ടാക്കാവുന്ന മഹാമാരികളുടെ വ്യാപനം പ്രതിരോധിക്കാൻ ആഗോള ഐക്യവും നേതൃത്വവും ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പേറ്റന്റിൻ്റെ കാര്യങ്ങളിലും വളരെ വളരെ വളരെയധികം സഹകരണാത്മകമായിട്ടുള്ള നിലപാട് G7 രാജ്യങ്ങൾ മോഡിക്ക് വാഗ്ദാനം ചെയ്തു. യഥാർത്ഥത്തിൽ നമ്മൾ ആരായിരുന്നു, നമ്മൾ ആരാണ്, നമ്മൾ ആരായിരിക്കും, ഇതിനേക്കാളുപരി നമ്മൾ ഭാരതം എന്നൊരു രാഷ്ട്രം, ഒരു 10,000 വർഷത്തെ പാരമ്പര്യമുള്ള ഒരേ ഒരു രാഷ്ട്രം, പൂർവികമായ നന്മകൾ, ആയുർവേദം എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ കോവിഡിന് ഉപയോഗിക്കുന്നത്. കുറേയൊക്കെ ഹോമിയോപ്പതിയും വളരെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. യോഗ, ബ്രീത്തിങ് എക്സർസൈസ് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിലെ മറ്റൊരു രാജ്യങ്ങൾക്കും അവകാശപ്പെടാൻ പറ്റാത്ത അത്രയും വൈവിധ്യമാർന്ന ചികിത്സാ സമ്പ്രദായങ്ങൾ സമുജ്വലമായിട്ട് ഉപയോഗിക്കാൻ ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരേ ഒരു രാഷ്ട്രം ഭാരതമാണ്. മാത്രമല്ല, പല സംസ്ഥാനങ്ങളും പല പാർട്ടികളാണ് ഭരിക്കുന്നത്. കേരളം LDF, തമിഴ്നാട് DMK, അതുപോലെ കർണാടക BJP, തെലുങ്കാന കോൺഗ്രസ്, ആന്ധ്ര YSR കോൺഗ്രസ്, അത് ഒറീസ വേറൊരു ഗ്രൂപ്പാണ്, ഒറീസയിലെ പട്നായിക്കിൻ്റെ ഗ്രൂപ്പാണ്, ബംഗാൾ മമതാ ബാനർജി, മഹാരാഷ്ട്ര ഭരിക്കുന്ന വേറൊരു, ഇങ്ങനെ വൈവിധ്യമാർന്ന സംസ്ഥാനങ്ങൾ, ജനാധിപത്യത്തിൻ്റെ വൈവിധ്യമാർന്ന നിറങ്ങളുടെ ഇടയ്ക്കും ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഈ കോവിഡ് മഹാമാരിയെ ശരിക്കും പ്രതിരോധിക്കാൻ പഠിച്ചതും പഠിപ്പിച്ചതും പ്രചരിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ലോകത്തിന് തന്നെ മാതൃകയാണ്. മറ്റു പല രാജ്യങ്ങളും ഒരു ഗ്രൂപ്പാണ് ഭരിക്കുന്നത്. ഭാരതത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട വൈവിധ്യമാർന്ന പാർട്ടികൾ ഭരിക്കുന്ന വൈവിധ്യമാർന്ന സംസ്ഥാനങ്ങൾ, വൈവിധ്യമാർന്ന വീക്ഷണങ്ങളും, അതിൽ വളരെയധികം വ്യക്തികൾക്ക് നരേന്ദ്രമോദിയോടും RSSനോടും BJPയോടും എല്ലാം ശക്തമായിട്ടുള്ള എതിർപ്പും അഭിപ്രായ വ്യത്യാസങ്ങളും ഈവൻ പാര വയ്ക്കുന്ന പണികൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഭാരതത്തിലെ കൊറോണ കോവിഡ് ചികിത്സയ്ക്ക് പാത്രമടിക്കലും മൊബൈൽ ഫോണിലെ ലൈറ്റ് ഓൺ ചെയ്യലും 11 മിനിറ്റ് വിളക്ക് കത്തിക്കലും മെഴുകുതിരി കത്തിക്കലും എല്ലാം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഈ വൈവിധ്യമാർന്ന ഭാരതത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനങ്ങളെല്ലാം അത് പൂർണ്ണമായിട്ടും അനുസരിച്ചു. ആദ്യത്തെ വോളണ്ടറി ഹർത്താല് അതും വിജയിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഇവിടം വരെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ 80,000 രോഗികളാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒരു 25 ദിവസം കൂടി കഴിയുമ്പോൾ അത് ഏതാണ്ട് ഒരു 10,000-20,000 മാറിയാൽ ഭാരതം ലോകത്തിന് മുമ്പിൽ ഒരു അത്യസാധാരണമായിട്ടുള്ള ഉദാഹരണമായി മാറും. ഇനി ഏത് തരത്തിലുള്ള രോഗങ്ങൾ വന്നാലും ഭാരതം ലോകത്തിനെ പഠിപ്പിക്കുന്ന വിധത്തിൽ സംഭവിക്കുന്നു. മാത്രമല്ല, ഈ മരുന്നുകളും അതുപോലെ കൊറോണ പോലെയുള്ള രോഗങ്ങളെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളും ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാനും അവർക്ക് മാർഗദർശനം നൽകാനും അതിൻ്റെ ഒരു ഹബ്ബ്, ഫാർമസ്യൂട്ടിക്കൽ ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റാനും എല്ലാം സാധിക്കുന്ന ലെവലിലേക്ക് ഭാരതം ഒരു വലിയ ക്രൈസിസിലൂടെ അചഞ്ചലമായി കടന്നുപോയി എന്ന് നമുക്ക് ലോകത്തെ അറിയിക്കാൻ സാധിക്കും. ഇനി ഏതാണ്ട് ഒരു 6 വാക്സിനാണ് വരാൻ പോകുന്നത്, ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്. അതായത് August 15 ഏത് ആശുപത്രിയിൽ ചെന്നാലും നിങ്ങൾക്ക് വാക്സിനേഷൻ എടുക്കാം. പൈസ കൊടുത്ത് വേണമെങ്കിൽ കൊടുത്ത്, അല്ലാതെ വേണമെങ്കിൽ അല്ലാതെ, എല്ലാ തരത്തിലും ഈ വാക്സിനേഷൻ ഇത്രയും 138 കോടി ജനതയ്ക്ക് എത്തിക്കാനുള്ള, ആവശ്യമുള്ളവർക്കൊക്കെ എത്തിക്കാനുള്ള ഒരു വലിയ സംവിധാനത്തിലേക്ക് ഭാഗികമായിട്ട് ലോക്ക്ഡൗണും ഭാഗികമായിട്ട് ലോക്ക്ഡൗണിലെ എക്സെപ്ഷൻ കൊടുത്തും നമുക്ക് ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു മാതൃക കാണിക്കാൻ സാധിക്കുമെന്ന് പ്രധാനമന്ത്രിയെ പ്രത്യേകിച്ച് G7 ക്ഷണിച്ച് സംസാരിക്കാനും വളരെ കാര്യമായിട്ടുള്ള ഒരേ ലോകം ഒരേ സ്വാസ്ഥ്യം എന്ന സന്ദേശം കൊടുക്കാനൊക്കെ സാധിച്ചത് തീർച്ചയായും ഭാരതീയ പൈതൃകത്തിൻ്റെ ചികിത്സാ സമ്പ്രദായങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകത്തിലെ മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്ത ഒരു നേട്ടം ഭാരതത്തിന് ലോകത്തിൻ്റെ മുമ്പിൽ വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജനങ്ങൾ അതിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള പ്രതീകമായിട്ട് മാറുന്നു. അഭിപ്രായ വ്യത്യാസം, മത, ഇസ, വർഗ, വർണ്ണ, ഭാഷാ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട്
പ്രവർത്തിക്കാൻ സാധിക്കുന്നു, സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പ്രണാമം.